ലോകായുക്ത ഓർഡിനൻസ് വിഷയത്തിൽ സി പി ഐ മന്ത്രിമാരുടെ നിലപാടിൽ പാർട്ടി നേതൃത്വത്തിന് അതൃപ്തി. മന്ത്രിസഭയിൽ നടന്ന കാര്യങ്ങൾ പാർട്ടിയെ അറിയിക്കാത്തതിലുള്ള അതൃപ്തി കാനം മന്ത്രിമാരെ അറിയിച്ചു. അടുത്ത സി പി ഐ നിർവാഹക സമിതി യോഗം വിഷയം ചർച്ച ചെയ്യും. അനൂപ് ബാലേന്ദ്രൻ ടെലിഫോണിൽ ചേരുന്നുണ്ട്. അനൂപ്, വിചിത്രമാണ് സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ. ജനുവരി 11-ാം തീയതി നടത്തിയ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം അവതരിപ്പിക്കപ്പെട്ടു. കൂടുതൽ പഠിച്ച ശേഷം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുക്കാമെന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് 16-ാം തീയതി യോഗമാണ് ഈ തീരുമാനമെടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചത്തെ സമയം സി പി ഐ മന്ത്രിമാർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മന്ത്രിസഭയിൽ വരുന്ന ഇത്തരം അജണ്ടകൾ പാർട്ടി നേതൃത്വവുമായി മന്ത്രിമാർ സംസാരിക്കാത്തതാണോ, മന്ത്രിമാർക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാകാത്തതാണോ, അതറിഞ്ഞതിന് ശേഷവും മന്ത്രിമാരുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം ഇത് പാർട്ടി നേതൃത്വം കെട്ടിവെച്ച് കൈയൊഴിയുന്നതാണോ, എന്തുകൊണ്ടാണ് മന്ത്രിമാരെ പടിയാരി പാർട്ടി നേതൃത്വം ഇപ്പോൾ ഈ വിവാദത്തിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുന്നത്? പി ജി, ലോകായുക്തയുടെ 14-ാം വകുപ്പുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഇപ്പോൾ സി പി ഐ കടുത്ത വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോഴും സി പി ഐക്ക് എതിരെ ഉയർന്നൊരു വാദം, മന്ത്രിസഭയിൽ 4 CPI അംഗങ്ങളുള്ളപ്പോൾ 1 തവണ മന്ത്രിസഭ മാറ്റിവെക്കുകയും പിന്നെ 2 തവണ മന്ത്രിസഭ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുകയും ചെയ്ത വിഷയത്തിൽ എന്തുകൊണ്ട് സി പി ഐ മന്ത്രിമാർ ഇക്കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചില്ല എന്ന ചോദ്യം ഉയർത്തിരുന്നു. സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി പുറത്തു വന്ന ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിക്കുന്നത് പരിഹാസ്യമാണ് എന്ന വിമർശനങ്ങളും ഉയർത്തിരുന്നു. അതാണ് ഇപ്പോൾ സി പി ഐ നേതൃത്വം ഗൗരവമായി തന്നെ ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് ഈ 4 മന്ത്രിമാരെയും കാനം വിളിപ്പിച്ച് സംസാരിച്ചു. ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ള വീഴ്ച ആദ്യം മാറ്റിവെക്കുകയും പിന്നീട് ഈ 11-ാം തീയതി 16-ാം തീയതി ഈ വിഷയം ചർച്ചയായപ്പോഴും മന്ത്രിമാർ ധരിച്ചത് ഈ വിഷയത്തിൽ രാഷ്ട്രീയ സമവായമായി എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ ഒരു ആശയ വിനിമയത്തിൽ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് സാധാരണ മന്ത്രിസഭാ യോഗങ്ങൾക്ക് മുന്നോടിയായി തന്നെ 4 മന്ത്രിമാരെയും എം എൻ സ്മാരകത്തെ വിളിപ്പിച്ച് സി പി ഐ നേതൃത്വം സംസാരിക്കാറുണ്ട്. എന്നാൽ ലോകായുക്ത ഓർഡിനൻസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയത്തിൽ അത്തരം ചർച്ച ഉണ്ടായില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ മന്ത്രിമാരോട് സി പി ഐ നേതൃത്വം അതൃപ്തി വ്യക്തമായി കഴിഞ്ഞ് ഈ വരുന്ന 3-ാം തീയതി സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി യോഗം ചേരുകയാണ്. മന്ത്രി രാജൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം കൂടിയാണ്. ഈ വിഷയം സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ചർച്ചയാകും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും നേരത്തെ പല വിഷയങ്ങളും നമുക്കറിയാം, തോമസ് ചാണ്ടി വിഷയങ്ങളടക്കം 1ാം പിണറായി സർക്കാരിൽ സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും മാറി നടക്കം പ്രതിഷേധം അറിയിച്ച ഒരു ചരിത്രം, സമീപകാല ചരിത്രമുണ്ട്. എന്നാൽ ലോകായുക്ത വിഷയത്തിൽ ഇത്രയേറെ സി പി ഐക്ക് എതിർപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് സി പി ഐ മന്ത്രിമാർ, അത് 4 പേർ, ഈ വിഷയം മന്ത്രിസഭയിൽ അറിയിച്ചില്ല, മന്ത്രിസഭയിൽ നടന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചില്ല എന്ന വിമർശനം ഗൗരവതരമാണ് പി ജി. തീർച്ചയായിട്ടും, എന്തായാലും സി പി ഐ നേതൃത്വം ഇപ്പോൾ പറയുന്നത് മുഖവിലക്കെടുത്തു കഴിഞ്ഞാൽ സി പി ഐയിലെ മന്ത്രിമാരും പാർട്ടിയും തമ്മിലൊക്കെയുള്ള ഏകോപനം എന്ത് എന്നുള്ളത് കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്.